കനകമല എന്ന് കേട്ടിട്ടില്ലേ, അവിടെ നമ്മുടെ ഒരു മുത്തപ്പന്റെ പള്ളി കേട്ടോ, ആ തീർത്ഥാടന കേന്ദ്രത്തിൽ കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ആ കാഴ്ച വിശേഷമായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. വാ കൊട്ടകരയിൽ നിന്ന് നമ്മൾ ഏകദേശം 4 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പള്ളി എത്തൂട്ടാ. പള്ളിയുടെ പുറകിലായിട്ട് വിശാലമായിട്ടുള്ള കാർ പാർക്കിങ്ങും ഉണ്ട്. പുറകിൽ കാണുന്ന കനകമല പള്ളി, അതിൻ്റെ പുറകിലായിരിക്കും നമ്മുടെ കുരിശുമുടി. ഈ പള്ളി കാണാൻ നല്ല ഭംഗിയാട്ടാ, ബാക്കിലും മലയും അങ്ങനെയുള്ള ഒരു വിഷലായതുകൊണ്ട് കാണാൻ നല്ല സ്റ്റൈലാ. നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും. മുകളിൽ പോണത് ഈ വഴി ഉണ്ടാ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇത് തോന്നണ 1-ാമത്തെ കുരിശാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ മുകളിലേക്ക് കയറണമെങ്കിൽ ഇവിടെ കുത്തി പിടിച്ച് പോകാനുള്ള വടികളുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വടി എടുക്കാം, കുത്തി പിടിച്ച് പോവാം. ഞാൻ ജസ്റ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്യണട്ടെ. നമ്മുടെ മുകളിലേക്ക് എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല, നോക്കാം. മുകളിലെ പള്ളിയിലേക്ക് എത്താനായിട്ട് ഏകദേശം 3000 അടി ഹൈറ്റ് ഉണ്ടെന്നാണ് കേട്ട് കേൾവി. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. നല്ല കുത്തനെയുള്ള കര കേട്ടോ, കിതച്ചു തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഓക്കെ, ഈ പാറ കെട്ടും കൂടെ കയറി വേണ്ട അങ്ങോട്ട് വരാനായിട്ട്. കുട്ടികളൊക്കെ ചാടി പറഞ്ഞ് വരുന്നുണ്ട്, പക്ഷേ നല്ല കയറ്റം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ മറ്റുള്ള ഇതൊന്നും ഞാൻ വിശദീകരിക്കണില്ല, കാരണം എനിക്കറിയില്ല. പിന്നെ ഇവിടെ നോമ്പ് സമയം ഏത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ ഈ ഇത് കയറണ സമയമാണെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഈ സമയത്താണ് ഇങ്ങനെ കയറണത്, അതുകൊണ്ട് ട്യൂബ് ലൈറ്റും കയറലൊക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാർ വരണുള്ളോ, ഞാനൊരു ഏകദേശം ഒരു 4 മണിയായി ഇപ്പോൾ വന്നു എന്നുള്ളോ. കുരങ്ങന്മാരുണ്ട് ഡ്രഷം പോലെ. ഇവിടെ 1-ാം സ്ഥലം മുതൽ 14 സ്ഥലം ആണ് പറയണത്, ഈ കുരിശിൻ്റെ 1, 2, 3 അങ്ങനെ സ്ഥലങ്ങളായിട്ട്. അവിടെ അല്ലടുത്ത് ഈ എല്ലാ വിശ്വാസികളും അവിടെ എല്ലാ കുരിശിൻ്റെ മുന്നിലും പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ വരണത്. അവരെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, അങ്ങനെ നേരെ മുന്നോട്ട് ഒളികി പോയി.
നമുക്ക് കൊടുത്തിട്ട് എന്തെങ്കിലും വയ്യായ വരെ എന്തെങ്കിലും അസ്വസ്ഥത, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ടോൾ ഫ്രീ നമ്പർ എഴുതിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ നമ്പറുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സഹായം ചെയ്യും എന്നാണ് ഇവിടെയുള്ള കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞത്. തീച്ചേട്ടല്ലേ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്, ആള് 40 ദിവസമായിട്ട് ഡെയിലി വരണ്ട് കേട്ടോ. ആള് സുഖസുന്ദരമായിട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മളൊക്കെ ഇവിടെ എത്തുമ്പോഴേക്കും വയ്യാണ്ടായി. അദ്ദേഹം 40 ദിവസമായി എന്നാണ് പറയണത് വരണത്. രണ്ട് മൂന്നാല് പിള്ളേർ കുറേ ചാക്കും കുപ്പികളൊക്കെ കൊണ്ടുപോകണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിട്ടാണ്, അപ്പം മുകളിൽ വരുന്ന വിശ്വാസികൾക്ക് വേണ്ടിയിട്ടേ അവിടെ പള്ളിയിലെ സ്റ്റാളുണ്ട്, അവിടേക്കുള്ള ഡ്രിങ്ക്സും സ്നാക്സൊക്കെയാണ് കൊണ്ടുപോകണം കേട്ടോ. അവരിവിടുന്ന് ചുവന്ന് കൊണ്ടുപോകുന്നുണ്ട്. പള്ളിക്കാരെ എന്തോ സഹായിക്കുന്ന ആൾക്കാരെ തോന്നണം, കുട്ടികളെ തോന്നുന്നുണ്ട്. എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു കേട്ടോ. അവർ 7 സ്ഥലമാണോ 8 സ്ഥലമാണോ എന്ന് ശരിക്കറിയില്ല. അവിടെ വെച്ചിട്ട് ആകെ ക്ഷീണമായി, തലകറക്കൊക്കെ വന്നു. അപ്പോൾ പിന്നെ അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ റെസ്റ്റ് ചെയ്തോ. അപ്പോൾ ഞാൻ മാത്രമായിട്ട് പിന്നെ അവിടുന്ന് യാത്ര ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ തല ഇറങ്ങി വീഴുന്നത്. ഞാൻ ഇവിടെ മുകളിലെ തന്നെ മുന്നേ തിരിച്ച് താഴ്ത്തേക്ക് വരുമ്പോഴും ഏകദേശം ഒരു 10-12 ആൾക്കാരെങ്കിലും 15 ആൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ട് തല ഇറങ്ങി കിടന്നിട്ട്. കുട്ടികളൊക്കെ വീഴുന്നതും തല ഇറങ്ങി വീഴുന്നതൊക്കെ ഉണ്ട് നമ്മൾ കണ്ടു കേട്ടോ ആ കാഴ്ച. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇടയ്ക്ക് വരാൻ. എന്നാൽ വാർദ്ധക്യത്തിലുള്ള ആൾക്കാരും ഇവിടെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ലാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നല്ല റെസ്റ്റൊക്കെ ചെയ്തിട്ട് കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ 14 സ്ഥലത്തറയിട്ടാ. ഇതാണ് നമ്മുടെ 14 സ്ഥലം. ഇത് കഴിഞ്ഞാൽ നേരെ മുകളിൽ കാണുന്നതാണ് കേട്ടോ പള്ളി. അങ്ങോട്ട് നമുക്ക് മുകളിൽ പോവാം. നമ്മൾ പള്ളിക്ക് കയറുമ്പോഴാണ്ട കുരിശ് ഇത് താഴ്ത്തുനിന്ന് കൊണ്ടുവരുന്നാണ്ട. ഇതുപോലെ കുറേ കുരിശുകൾ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് കണ്ടില്ലേ ഞാൻ കൊണ്ടുവരുന്നത്. ഒരു അടിപൊളി കാഴ്ച തന്നെ കേട്ടോ അവിടെ ഇവിടെ എത്തും പറഞ്ഞ. ഭയങ്കര രസമാണ്, തണുത്ത കാറ്റും ഇതൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ട ഇതുണ്ട നമ്മുടെ തോമസ് ലിഹാരെ ഒരു രൂപം വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല അടിപൊളിയാണ്. ഇതുണ്ട നമ്മുടെ പള്ളി, നല്ല രസമുണ്ട് കേട്ടോ അവിടെ പള്ളിയും. ഇവിടെ ഒരു ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര കൂളിങ് ആയിട്ടുള്ള കാറ്റ് കണ്ട. സൈഡൊക്കെ നോക്കിയാൽ അടിപൊളി കാഴ്ച തന്നെ കേട്ടോ അവിടെ. അടിക്കും മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ ബാരിക്കേഡ് പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, സേഫ്റ്റിയുടെ ഭാഗമായിട്ട്. പിന്നെ കണ്ട വേറെ സ്ഥലം എന്നൊന്നും എനിക്ക് വിവരിക്കാൻ അറിയില്ല, പക്ഷേ നല്ല കാഴ്ച അടിപൊളി തന്നെ എന്തായാലും. ഇവിടെ ഭയങ്കര സൈഡ് കണ്ട, ഇത് അപ്പുറത്തെ സൈഡ്, രണ്ട് സൈഡ് അടിപൊളി തന്നെയായിരുന്നു. ഇതിൻ്റെ പുറകിലുണ്ട്, അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും അവരും അവിടെ പോയിരിക്കുന്നുണ്ട്. പിള്ളേരുകൾ കുറ്റകരാണ്, അവിടെ പോയിരുന്ന ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ ആയതുകൊണ്ട്. ഇതാണ് നമ്മുടെ പള്ളിയിലത്തെ കാഴ്ചകൾ, പള്ളിയുടെ പുറകിലുള്ള കാഴ്ചയും സൈഡിലുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ പള്ളിക്ക് വേണ്ടി ഇവിടെ ഒരു സ്റ്റാൾ ഇട്ടുണ്ട് കേട്ടോ, വെള്ളവും നല്ല സ്നാക്സൊക്കെ കിട്ടുന്ന പള്ളി സ്റ്റാളാണ് അത്. ആളൊരു 10:30 വരെ ഉണ്ടാവും എന്നാണ് പറയണത്. എന്തായാലും വന്നതല്ലേ, എന്തായാലും 10 മിനിറ്റ് ഇവിടെ
റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചു. അതിനുശേഷം താഴ്ത്തി ഇറങ്ങാൻ കേട്ടോ. എന്തായാലും വൈകുന്നേരമായപ്പോഴേക്കും കാഴ്ച ഒരു വേറെ കാഴ്ചയായിട്ടാണ്. ഒരു പകലത്തേക്കാളും ഒരു ഭംഗി സൗന്ദര്യം കൂടി ഒരു കാഴ്ച നല്ല ഒരു കാഴ്ച കേട്ടോ. ഞാൻ താഴ്ത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും താഴ്ത്ത് പള്ളിയിൽ കുർബാന നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാൻ വരെ നന്ദി, നമസ്കാരം.